കോഴിക്കോട് കൂടരഞ്ഞിയിൽ 39 വർഷം മുമ്പ് കൊലപാതകം നടത്തിയെന്ന വെളിപ്പെടുത്തലിൽ മരിച്ചയാളുടെ രേഖാചിത്രം തയ്യാറാക്കി തിരുവമ്പാടി പോലീസ്. വെളിപ്പെടുത്തൽ നടത്തിയ വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് രേഖാചിത്രം വരച്ചത്. പക്ഷേ മരിച്ചയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. 1989-ൽ വെള്ളയിൽ കടപ്പുറത്തും കൊലപാതകം നടത്തിയെന്ന വെളിപ്പെടുത്തലിൽ നടന്ന അന്വേഷണത്തിൽ പക്ഷേ പോലീസിന് ഇതുവരെ ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്ന വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ തലപുകയ്ക്കുകയാണ് പോലീസ്. 1986-ൽ കൂടരഞ്ഞിയിലും 1989-ൽ വെള്ളയിൽ കടപ്പുറത്തും ആളുകളെ കൊന്നുവെന്നാണ് മുഹമ്മദ് അലി പോലീസിനോട് പറഞ്ഞത്. കൊല്ലപ്പെട്ടവരുടെ പേരുവിവരങ്ങൾ മുഹമ്മദ് അലിക്ക് അറിയില്ല. കൂടരഞ്ഞി കേസ് അന്വേഷിക്കുന്ന തിരുവമ്പാടി പോലീസിനും വെള്ളയിൽ കൊലപാതകം അന്വേഷിക്കുന്ന ടൗൺ അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനും മരിച്ചയാളുകളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങൾ പുറകിലേക്കുള്ള കോടതി രേഖകളടക്കം തിരഞ്ഞെങ്കിലും കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ കണ്ടെത്താനായിട്ടില്ല. അതിനിടെ മുഹമ്മദ് അലിയെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്താണ് തിരുവമ്പാടി പോലീസ് മരിച്ചയാളുടെ രേഖാചിത്രം തയ്യാറാക്കിയത്. മരിച്ച യുവാവ് ഒരു ദിവസം മാത്രം പണിയെടുത്ത പറമ്പിന്റെ ഉടമ കൂടരഞ്ഞി സ്വദേശി ദേവസ്യയെ പോലീസ് രേഖാചിത്രം കാണിച്ചു. കൃത്യമായി ഓർത്തെടുക്കാൻ ദേവസ്യയ്ക്ക് കഴിഞ്ഞില്ല. ചിത്രം കണ്ട ആളെ തിരിച്ചറിയാൻ കഴിയുന്നവരുണ്ടെങ്കിൽ വിവരമറിയിക്കണമെന്ന തിരുവമ്പാടി പോലീസ്. 1986-ൽ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്ത SI OP തോമസിനെ കഴിഞ്ഞ ദിവസം കണ്ട് അന്വേഷണ സംഘം വിവരങ്ങൾ തേടിയിരുന്നു. കൊലപാതക സാധ്യത തള്ളുകയാണ് അദ്ദേഹം ചെയ്തത്. കോഴിക്കോട് നഗരത്തിലെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന കാലം പണം തട്ടിയെടുത്ത ആളെ വെള്ളയിൽ കടപ്പുറത്ത് വെച്ച് ബാബു എന്നയാൾക്കൊപ്പം ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് രണ്ടാമത്തെ കൊലയെക്കുറിച്ച് മുഹമ്മദ് അലി പറഞ്ഞത്. കൊല്ലപ്പെട്ടയാളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അന്നെടുത്ത കൊലപാതക കേസ് ആളെ തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ പോലീസ് അവസാനിപ്പിക്കുകയായിരുന്നു. കോടതിയിൽ തിരഞ്ഞിട്ടും കേസിന്റെ രേഖകൾ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലുകളിൽ ആകെ കുഴങ്ങിയിരിക്കുകയാണ് പോലീസ്. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.